നമസ്കാരം. ഞാൻ റോസോ. നമുക്കെല്ലാവർക്കും നമുക്കിഷ്ടപ്പെടാത്തത് ആരെങ്കിലുമൊക്കെ ചെയ്താൽ അവരോട് ഒരു ചെറിയ ഇഷ്ടക്കേട് ഒക്കെ തോന്നാറുണ്ട്. എല്ലാവർക്കും തോന്നുന്ന കാര്യമാണ്. അപ്പം നമ്മൾ അവരുടെ കുറ്റം പോയിട്ട് വേറെ ആരോടെങ്കിലുമൊക്കെ പറയണമെന്നൊക്കെ ആഗ്രഹിക്കും. അപ്പോൾ ഒരു ടിപ്സ് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മള് ഒരു തമാശക്ക് അവര് കേൾക്കുകയാണെങ്കിൽ പോലും അല്ലെങ്കിൽ അവരെങ്ങനെയെങ്കിലും അറിയട്ടെ എന്ന് വിചാരിച്ചാണെങ്കിൽ പോലും തമാശക്കൊക്കെ നമ്മള് അവരുടെ കുറ്റമൊക്കെ പറയുവാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ സീരിയസ്ലി ഒരാളുടെ കുറ്റം വേറൊരാളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ ചെടികളും മരങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അവരോട് ചെന്ന് ഈ കുറ്റങ്ങളൊക്കെ പറയുവാണെങ്കിൽ നമുക്ക് റിലീഫ് കിട്ടും. അവരാണെങ്കിൽ അത് ആരോടും പറയുകയുമില്ല. അപ്പോൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. നിങ്ങൾക്ക് നല്ല റിലീഫ് കിട്ടാൻ ചാൻസ് ഉള്ള ഒരു കാര്യമാണ്. അപ്പോൾ മറ്റുള്ളവരുടെ കുറ്റം പറയുന്ന ആളാണെന്നുള്ളൊരു പരാതിയും തീരും. താങ്ക് യു.